ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ഓഫ് റോഡൊക്കെ കയറിയിട്ട് ഒരു അടിപൊളി വ്യൂ പോയിന്റ് ഇട്ടുണ്ടോ, നീളംപാറ എന്ന് പറഞ്ഞിട്ട്. ഇതെൻ്റെ ബാക്ക് കണ്ടോ, നല്ല അടിപൊളി വ്യൂ അല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറി വരുന്ന ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളങ്ങോട്ട് കയറി പോണതും അങ്ങനെയുള്ള പാറിൻ്റെ മുകൾക്ക് കയറുന്നതൊക്കെയാണ്. ശരി, ജസ്റ്റ് ആ പാറിൻ്റെ മുകൾക്ക് കയറായിരുന്നു, പക്ഷേ ഇപ്പോൾ നല്ല വഴുക്കലായതുകൊണ്ടാണ് കയറാൻ പറ്റണില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അതുവരെയുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഒന്ന് ചെയ്യാൻ പോണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതോടൊപ്പം തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും പോയ മാതിരി മുമ്പ് ബുക്കിച്ചാനേ ഞാൻ അങ്ങോട്ടേക്കോട്ടെ. സ്കൂളല്ലോ അതേമാതിരി അന്ന് റിസർവ് ആയിട്ടാണ്. മറ്റേതല്ലേ എന്നോട് പറഞ്ഞു, വീഡിയോ കണ്ടിട്ട് കയറി പോയാണ്. ചെമ്മരി ഒന്നല്ല, വള്ളം നനഞ്ഞിട്ടാണ്.
കല്ലിന് സൈസ് കൂടി കൂടി വരുന്നുണ്ടോ? വെള്ളം പോയി പോയിട്ട് ആ വേറെ വണ്ടീനുണ്ടോ? ഏയ് പാവാണ്. ഇവിടെ കേറും. കല്ലടി ഭയങ്കര സീനാണ്. ബോബു സെറ്റാണ്. ഭയങ്കര സുഖല്ലേ? അതാ സുഖം. റോട്ട് കൂടി പോണ ഞങ്ങൾ പോട്ടെ. കടിയേ അടി നേരൊക്കെ വണ്ടി അതാ നേരൊക്കെ ഇനി അടി. എടുത്താ പോരാ, പുല്ലിയിലെടുത്തല്ലേ? ടോപ്പൊക്കെ ബൈക്ക് കൊണ്ടുപോകട്ടോ, പക്ഷെ ഭയങ്കര വെക്കല. ആ ഗിയറിലാണ്. വേണ്ടേ അതിന് മുകളിൽ അപ്പുറത്ത് കൂടി കയറാം. എന്തിയേ? ഇപ്പൊ നല്ല മഴ വരുന്നുണ്ട്. നമ്മൾ ടോപ്പിൽ ഇങ്ങനെ നിൽക്കുന്നു. ടോപ്പ് ഉണ്ടോക്കാം. അവിടെ ഒരു മല കാണില്ലേ? അവിടെ ഫുള്ള് മഴയാണ്. ഇവിടെ ഇതുവരെ അവിടെ മാത്രമേ മഴ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതാ. അപ്പോൾ 2-3 മഴയൊക്കെ പെയ്ത് കഴിഞ്ഞു. നമുക്ക് കുട ഉണ്ടായിരുന്നു, അതുകൊണ്ട് മഴയൊന്നും കൊണ്ടില്ല കേട്ടോ. പിന്നെ നല്ല വൗക്കലുണ്ടില്ലേ. ഇനി നമ്മൾ നേരെ പെടുന്ന് വണ്ടി എടുത്തിട്ട് ഇറങ്ങാണ്. ആ ഒരു സൈഡ് കണ്ടോ, നല്ല വ്യൂ. ആ മലൻ്റെ ആ സൈഡിൽ അടിപൊളിയല്ലേ? സെറ്റ്. ആ സൈഡല്ലേ അടിപൊളി. അങ്ങനെ ഇറങ്ങണമെന്നുണ്ട്. ഞാൻ കയറണോ? ആ വണ്ടി മുമ്പ് ഞാൻ കയറണോ? ഇതിലാണ് ഇറങ്ങാൻ സുഖല്ലേ? ജസ്റ്റ് ready for dumb.
മഴ പെയ്ത വെള്ളം. ഇല്ല പോട്ടെ. ഞാൻ ഞങ്ങൾ 4 ആളുണ്ട്, വേണ്ട. ഇല്ല കഴിക്കേ. അവരുടെ മുകളിൽ ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. ഫുഡ് ഇവിടെ താഴത്തു നിന്ന് ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കഴിക്കണം. നല്ല അടിപൊളി വൈബ് സ്ഥലമല്ലേ. ഇല്ലേ നിന്നു. കയറും. തിരിക്കൂ. തിരിയില്ല. ഫസ്റ്റ്